ഹായ്, ഞാൻ സ്വാതി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സെക്കൻഡ് ഇയർ MBBS സ്റ്റുഡൻ്റ് ആണ്. മകളെ, നമുക്കറിയാം നീറ്റിന് മൂന്ന് സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്. മോസ്റ്റ് ഓഫ് ദി സ്റ്റുഡൻസിനും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റ് ഫിസിക്സ് ആയിരിക്കും. മോസ്റ്റ് ഓഫ് ദി സ്റ്റുഡൻസിനും ഈസി ആയിട്ടുള്ള സബ്ജക്ട് ബയോളജി ആയിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇൻ്റർമീഡിയറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ് കെമിസ്ട്രി. ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്ക് തീരെ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആയിരിക്കും. ഫോർ മീ പേഴ്സണലി, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു കെമിസ്ട്രി. ഞാൻ നീറ്റിന് പഠിക്കുന്ന സമയത്ത് എസ്പെഷ്യലി ഇനോർഗാനിക് കെമിസ്ട്രി എനിക്ക് തീരെ പഠിച്ചാൽ മനസ്സിൽ നിൽക്കാത്തൊരു സംഭവമായിരുന്നു ഇനോർഗാനിക് കെമിസ്ട്രി. പക്ഷേ എങ്ങനെയൊക്കെയോ പഠിച്ച് എൻ്റെ നീറ്റ് കെമിസ്ട്രി മാർക്ക് വാസ് 170 out of 180. അപ്പോൾ നീറ്റ് കെമിസ്ട്രിയെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഗൈഡൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ തരാൻ പോകുന്നത്. അതായത് നമുക്ക് മൂന്ന് ടൈപ്പ് ഓഫ് ചാപ്റ്റേഴ്സ് ആണ് കെമിസ്ട്രിയിലുള്ളത്. ഫിസിക്കൽ കെമിസ്ട്രി ഉണ്ട്, ഇനോർഗാനിക് കെമിസ്ട്രി ഉണ്ട്, ഓർഗാനിക് കെമിസ്ട്രി ഉണ്ട്. ഈ മൂന്ന് ടൈപ്പ് ഓഫ് ചാപ്റ്റേഴ്സിനെയും എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കണോ, ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഫിസിക്കൽ കെമിസ്ട്രി ചാപ്റ്റേഴ്സിന് ഇക്വേഷൻ ബുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഏതൊക്കെ ഗൈഡ്സ് ആണ് ഞാൻ കെമിസ്ട്രി പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ NCERT എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടത്, എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യണം, ഇങ്ങനെ നീറ്റ് കെമിസ്ട്രി റിലേറ്റഡ് നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ, ഓൾമോസ്റ്റ് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യണ രീതിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ടു ദ എൻഡ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ കെമിസ്ട്രി മാർക്സിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. സോ ലെറ്റ്സ് ബിഗിൻ. നീറ്റിലെ കെമിസ്ട്രിയുടെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 75% അല്ലെങ്കിൽ ഒരു 80% ക്വസ്റ്റ്യൻസും ഭയങ്കര ഈസി. ഈസി മീൻസ് നോർമൽ ക്വസ്റ്റ്യൻസ്. അതായത് നമ്മൾ ജസ്റ്റ് NCERTയിലുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ നമ്മൾ NCERTയിൽ പഠിച്ച ഏതെങ്കിലും ഇക്വേഷൻസിലൊക്കെ ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടോ ഒക്കെ കിട്ടണ ലൈക്ക് അത്രയും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒരു 80% ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് കഴിഞ്ഞൊരു 3-4 വർഷത്തെ പാറ്റേൺ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഒരു 10% അല്ലെങ്കിൽ ഒരു 15% ക്വസ്റ്റ്യൻസ് കുറച്ചധികം കാൽക്കുലേഷൻ ചെയ്യാനുള്ള, അതായത് കുറച്ച് നമ്മളെ ബ്രെയിനൊക്കെ ഒന്ന് യൂസ് ചെയ്ത് ചെയ്യേണ്ട കൈൻഡ് ഓഫ് ഒരു 10% ക്വസ്റ്റ്യൻസൊക്കെ അങ്ങനെ ഉണ്ടാവും. ഒരു 10% ക്വസ്റ്റ്യൻസ് ഭയങ്കര ഡീപ്പായിട്ട് നമ്മൾ സംഭവം NCERTയിലുള്ള സംഭവം തന്നെയായിരിക്കും, അതായത് NCERTയിലുള്ള കാര്യം തന്നെയായിരിക്കും. പക്ഷേ അത് കുറച്ചൊന്ന് മാറി ചിന്തിച്ചിട്ടൊക്കെ കിട്ടേണ്ട ടൈപ്പ് ഓഫ്, അങ്ങനെ ഒരു ഡീപ്പായിട്ട് ചിന്തിക്കേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ ഞാൻ നിങ്ങൾക്ക് അഷുവർ ചെയ്ത് പറഞ്ഞുതരാം, ഒരു 80% ക്വസ്റ്റ്യൻസും വളരെ ഈസി ആയിട്ട്, അതായത് ഒരു പ്രോപ്പറായിട്ട് പഠിച്ചു പോകുന്ന ഒരു കുട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നീറ്റിന് വരാം. ഇനി സിലബസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് +1 ഉം +2 ഉണ്ട് കെമിസ്ട്രി ചാപ്റ്റേഴ്സ്. അതിൽ കഴിഞ്ഞൊരു 10 ഇയേഴ്സിൻ്റെ പാറ്റേൺ എടുത്ത് നോക്കുമ്പം ഒരു 55% ക്വസ്റ്റ്യൻസും +2 ചാപ്റ്റേഴ്സിനാണ് വന്നിട്ടുള്ളത്. ഒരു 45% ക്വസ്റ്റ്യൻസും +1. റീസൺ എന്ന് പറയുന്നത് +2 ഓർഗാനിക് കെമിസ്ട്രിയുടെ മോസ്റ്റ് ഓഫ് ദ ചാപ്റ്റേഴ്സും ഉള്ളത്. ആദ്യത്തെ റിയാക്ഷൻ മെക്കാനിസം കാര്യങ്ങൾ മാത്രമാണ് +1. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഹൗ ടു സ്റ്റഡി കെമിസ്ട്രി. കെമിസ്ട്രിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ടിപ്സായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് മേക്ക് യുവർ ബേസ് വെരി സ്ട്രോങ്. അപ്പോൾ എല്ലാവരും പറയുന്ന കാര്യമായിരിക്കും ബേസ് സ്ട്രോങ് ആക്കണം, ബേസ് ഉണ്ടെങ്കിലേ ബാക്കിയെല്ലാം അതിൻ്റെ മുകളിൽ പഠിച്ചു വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് ഈ ബേസ് എന്ന് പലർക്കും അറിയണ്ടാവില്ല. അപ്പോൾ ഫോർ മീ, എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു നീറ്റ് കെമിസ്ട്രിക്ക് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിക്ക് വേണ്ട ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം 3 types ഓഫ് ചാപ്റ്റേഴ്സ് ഉണ്ട്, ഇനോർഗാനിക് ഉണ്ട്, ഓർഗാനിക് ഉണ്ട്, ഫിസിക്കൽ കെമിസ്ട്രി ഉണ്ട്. അതിൽ ഫിസിക്കൽ കെമിസ്ട്രിയുടെ ബേസിക് ആയിട്ടുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഇറ്റ് ഈസ് സം ബേസിക് കോൺസെപ്റ്റ്സ് ഇൻ കെമിസ്ട്രി. അത് വളരെ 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 അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അതിൽ തന്നെ എസ്പെഷ്യലി മോൾ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങൾ ഫിസിക്കൽ കെമിസ്ട്രിയിൽ ബേസ് ഉണ്ടാക്കുന്ന ഒരു ചാപ്റ്ററാണ് ഈ സം ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം റിഡോക്സ് റിയാക്ഷൻസ്. റിഡോക്സ് റിയാക്ഷൻസിൽ ഈ ഇക്വേഷൻസ് ബാലൻസ് ചെയ്യാനൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ട, അതായത് നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടിക്ക് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇത് രണ്ടും. ഇനി അടുത്തത് കമ്മിങ് ടു ഇനോർഗാനിക് കെമിസ്ട്രി. ഇനോർഗാനിക് കെമിസ്ട്രിയിൽ നമുക്കറിയാം പീരിയോഡിക് ടേബിളിനെ പറ്റിയൊക്കെ പറയുന്ന നമ്മുടെ ക്ലാസിഫിക്കേഷൻ ഓഫ് ഫിലമെൻസ് ആൻഡ് പീരിയോഡിസിറ്റി ഇൻ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്റർ അതുപോലെ തന്നെ സ്ട്രക്ചർ ഓഫ് ആറ്റം, ഈ രണ്ട് ചാപ്റ്ററും അത്യാവശ്യം ഇനോർഗാനിക് കെമിസ്ട്രിക്ക് ബേസ് ആയിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സാണ്. പിന്നെ കമ്മിങ് ടു ഓർഗാനിക് കെമിസ്ട്രി, ഓർഗാനിക് കെമിസ്ട്രിയുടെ ബേസ് ചെയ്താന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഒന്നാമത്തെ കാര്യം IUPAC നെയിമിംഗ്, അതുപോലെ തന്നെ റിയാക്ഷൻ മെക്കാനിസം. ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഞാനിപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ഈ ബേസ് നിങ്ങൾ സ്ട്രോങ് ആക്കിയിട്ട് വെക്കണം.
രണ്ടാമത്തെ കാര്യം, NCERT ടെക്സ്റ്റ് ബുക്ക് വായിക്കണം. കുറേ പേര് ചോദിക്കുന്നതാണ്. ഫിസിക്സിന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഫിസിക്സിന് നിങ്ങൾ NCERT അങ്ങനെ വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയാറുണ്ട്. ബട്ട് ഫോർ കെമിസ്ട്രി റീഡിങ് NCERT ഇസ് എ മസ്റ്റ് ഡു തിങ്. മസ്റ്റായിട്ട് പറഞ്ഞാൽ മസ്റ്റായിട്ട്, അതിപ്പോൾ ഫിസിക്കൽ കെമിസ്ട്രി ആയിക്കോട്ടെ, ഓർഗാനിക് കെമിസ്ട്രി ആയിക്കോട്ടെ, ഇനോർഗാനിക് കെമിസ്ട്രി ആയിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് ചാപ്റ്റർ ആണെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ NCERT ടെക്സ്റ്റ് ബുക്ക് വായിച്ചിരിക്കണം. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, പ്രീവിയസ് ഇയർസ് ക്വസ്റ്റ്യൻസ്. കുറേ ഗൈഡ്സ് ഉണ്ടാവും, പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് മാത്രമായിട്ടുള്ള ഗൈഡ്സ്, 10-30 വർഷങ്ങളായിട്ട് ചോദിക്കുന്ന പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് മാത്രമായിട്ടുള്ള ഗൈഡ്സ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ ഏത് ഗൈഡ്സ് യൂസ് ചെയ്താലും കുഴപ്പമില്ല, PYQs നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്, ഫിസിക്കൽ കെമിസ്ട്രിക്ക് നിങ്ങൾ മസ്റ്റായിട്ട് ഒരു ഇക്വേഷൻ ബുക്ക് ഉണ്ടാക്കിയിരിക്കണം. എനിക്കങ്ങനെ ഫിസിക്സിന് വേണ്ടിയിട്ടും ഫിസിക്കൽ കെമിസ്ട്രിയിലെയും ഇക്വേഷൻസ് എഴുതാൻ വേണ്ടിയിട്ട് ഒരു ഇക്വേഷൻ ബുക്ക് ഞാൻ കീപ്പ് ചെയ്തിരുന്നു. ലാസ്റ്റ് നീറ്റ് എക്സാം അടുക്കണ സമയത്തൊക്കെ എന്നും റിവൈസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഈ ഇക്വേഷൻ ബുക്ക്. അത് ഒരു മസ്റ്റ് ഡു തിങ് ആണ്. നിങ്ങൾ ഇപ്പോഴേ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. റിവിഷൻ്റെ ടൈമിൽ അതിനായിട്ട് ഇക്വേഷൻ ബുക്ക് ഉണ്ടാക്കാനായിട്ട് 2-3 ദിവസം നമുക്ക് കളയാനുണ്ടാവില്ല. സോ ഇപ്പോഴേ ഉണ്ടാക്കുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി വെരി ഹെൽപ്ഫുൾ ഫോർ യു. അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്, ഡു പ്ലെൻറ്റി ഓഫ് ക്വസ്റ്റ്യൻസ്. എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, എത്ര കൂടുതൽ കൂടുതൽ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് പഠിക്കുന്നുവോ, അത്രയും നിങ്ങൾക്ക് നീറ്റ് എക്സാമിനുള്ള മാർക്ക് കൂട്ടാൻ പറ്റും. ഏതോ ഒരു സാറ് പറഞ്ഞിട്ടുള്ള എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ലോ എന്ന് പറഞ്ഞിട്ട്, ഒരു നമ്മളിപ്പോൾ ചാൾസ് ലോ ബോയ്സ് ലോ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത് പോലെ, ദ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് യു പ്രാക്ടീസ് ഇസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു ദ മാർക്ക് യു ഗെറ്റ് ഇൻ നീറ്റ് എക്സാം. ലൈക്ക് അങ്ങനെയാണെന്ന് ആരോ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എവിടെ നിന്നാണ് ഇത്രയും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കിട്ടുക എന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഞാൻ നിങ്ങൾക്കൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാം. ഈ ആപ്പിൻ്റെ പേര് മെമോനീറ്റ് എന്നാണ്. 2024 നീറ്റ് എക്സാമിൽ നമുക്കറിയാം ടോട്ടൽ 720 മാർക്സിനാണ്. അതിൽ ബോട്ടണിക്കും സുവോളജിക്കും വന്ന 180 ക്വസ്റ്റ്യൻസും മെമോനീറ്റിൻ്റെ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കെമിസ്ട്രി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ 144 മാർക്സിനും ക്വസ്റ്റ്യൻസ് വന്നത് ഈ ആപ്പിലെ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നാണ്. ഫിസിക്സിലാണെങ്കിൽ 164 മാർക്സിനും വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പ്രൂഫ് കാണിച്ചു തരാം. ഞാനിപ്പോൾ കാണിക്കുന്ന സ്ക്രീൻ റെക്കോർഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കഴിഞ്ഞ വർഷം ചോദിച്ച നീ 2024 ചോദിച്ച മിക്ക ക്വസ്റ്റ്യൻസും ഇവരുടെ എലൈറ്റ് പ്ലാനിലുള്ള ക്വസ്റ്റ്യൻ ബാങ്കിലുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് സാമ്യമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, NCERT ലൈൻ ബൈ ലൈൻ ആയിട്ട്, എസ്പെഷ്യലി ഫോർ ബയോളജിക്കും ഇനോർഗാനിക് കെമിസ്ട്രിക്കൊക്കെ NCERT ലൈൻ ബൈ ലൈൻ ആയിട്ട് വായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലൈൻ ബൈ ലൈൻ ആയിട്ട് വായിച്ചു പോകുക എന്ന് പറയുന്നത് ഒരു പാസീവ് പ്രോസസ്സാണ്. അങ്ങനെ വായിച്ചു പോകാം. നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് അതൊരു ആക്റ്റീവ് പ്രോസസ്സായിട്ട്, നമ്മളത് റീകോൾ ചെയ്യുമ്പോഴാണ് അതൊരു ആക്റ്റീവ് പ്രോസസ്സായിട്ട് മാറാം. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ ഈ NCERTയിലുള്ള പാരഗ്രാഫ്സൊക്കെ അതിലുള്ള ഓരോ ലൈൻസും ഓരോ ക്വസ്റ്റ്യൻസ് ആക്കിയിട്ട് ഇവരുടെ ക്വസ്റ്റ്യൻ ബാങ്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞ് വായിച്ചു കഴിഞ്ഞ് നമ്മളത് ഓർക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഇവരുടെ ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. 2019 മുതൽ NTA ആണ് നീറ്റ് എക്സാം നടത്തുന്നത്. അപ്പോൾ NTA നടത്തുന്ന നീറ്റ് എക്സാമിൻ്റെ പാറ്റേൺ നോക്കുകയാണെങ്കിൽ കുറേ അസർഷൻ റീസൺ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള PYQs ഒക്കെ അനലൈസ് ചെയ്തിട്ട് എന്ത് ടൈപ്പിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് കണ്ടെത്തി ആ കൈൻഡ് ഓഫ് ഉള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ക്വസ്റ്റ്യൻസ് മാത്രമല്ല, നോട്ട്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഫിസിക്സിനും ഫിസിക്കൽ കെമിസ്ട്രിക്കൊക്കെ, ഫിസിക്കൽ കെമിസ്ട്രി എന്നാലും കുഴപ്പമില്ല, ഫിസിക്സൊക്കെ ടെക്സ്റ്റ് ബുക്ക് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇഫ് നിങ്ങൾക്ക് തിയറിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സ്ട്രോങ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ ആൾക്കാർക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിക്ക് കുറേ ഗ്രാഫ്സും പിക്ചേഴ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വേഗം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്ക് ഈസി ആക്കിയിട്ട് നോട്ട്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കെമിസ്ട്രി എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നാണ്. കെമിസ്ട്രിയിൽ പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും ഓർഗാനിക് കെമിസ്ട്രിയിൽ നെയിംഡ് റിയാക്ഷൻസ്. അപ്പോൾ ഇവർ ഈ നെയിംഡ് റിയാക്ഷൻസ് എല്ലാം ഒന്നിച്ച് ഒരു ഫോൾഡറിലാക്കിയിട്ട്, ലൈക്ക് കെമിസ്ട്രി ഓർഗാനിക് കെമിസ്ട്രി നെയിംഡ് റിയാക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷൻ തന്നെ ഇവർക്കുണ്ട്. അതിൽ നമ്മൾ NCERTയിൽ പഠിക്കുന്ന എല്ലാ നെയിംഡ് റിയാക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഈസിലി അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നീറ്റിന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ ഒക്കെ അനലൈസ് ചെയ്ത് NCERTയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട്, ലൈക്ക് ഈ നീറ്റിന് ചോദിക്കുന്ന കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ NCERTയിലുള്ള നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വളരെ നമുക്ക് വേഗം, ഞാൻ അവരുടെ ആപ്പ് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, അപ്പം ലൈക്ക് നമുക്ക് വേഗം മനസ്സിലാവുന്ന രീതിക്ക് എല്ലാ ഗ്രാഫ്സും കുറേ നല്ല ഡ്രോയിങ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വേഗം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കുള്ള നോട്ട്സൊക്കെ ഇവരുടെ ആപ്പിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവരുടെ എലൈറ്റ് പ്ലാൻ ഹിന്ദിയിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. 11th-ലും 12th-ലും ഒക്കെ പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഡ്രോപ്പേഴ്സ് ആയിട്ടുള്ള ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും ഇവരുടെ ആപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഡ്രോപ്പേഴ്സിന് 50% ആണ് ഇവരെ ഓഫ് തന്നിരിക്കുന്നത്. എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ 20% ഓഫും കിട്ടുന്നതാണ്. ലാസ്റ്റ് 6 months-ല് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബെറ്റർ റിസോഴ്സ് നോക്കി നടക്കുകയാണ് നിങ്ങളെങ്കിൽ ദിസ് മെമോനീറ്റ് എലൈറ്റ് പ്ലാൻ ഇസ് ബെസ്റ്റ് ഫോർ യു, ബിക്കോസ് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചില് മെമോനീറ്റ് എലൈറ്റ് പ്ലാനിനും ബ്രഹ്മാസ്ത്ര ടെസ്റ്റ് സീരീസിനും കൂടെ 3K അണ്ടറിലാണ് ഇവർക്ക് പൈസ വരുന്നത്. ആൻഡ് ഈ മെമോനീറ്റ് എലൈറ്റ് പ്ലാനിൽ 30K+ ക്വസ്റ്റ്യൻസ് NCERT ബേസ്ഡും PYQ ബേസ്ഡും ആയിട്ടുണ്ട്. ബ്രഹ്മാസ്ത്ര ടെസ്റ്റ് സീരീസിനെ പറ്റി പറയുകയാണെങ്കിൽ ടോട്ടൽ 10 ഫുൾ-ലെങ്ത് ടെസ്റ്റും 26 പാർട്ട് ടെസ്റ്റുമാണ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ഈ ഒരു സെയില് October 10 ദശേര സെയിലിന്റെ ഭാഗമായിട്ടാണ് ഉള്ളത്. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവുന്നതാണ്. കെമിസ്ട്രി എങ്ങനെ അപ്രോച്ച് ചെയ്യാന്നുള്ളത് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഫോർ ഫിസിക്കൽ കെമിസ്ട്രി ചാപ്റ്റേഴ്സ് യു മസ്റ്റ് ഹാവ് എൻ ഇക്വേഷൻ ബുക്ക്, ആൻഡ് ഫോർ ഓർഗാനിക് കെമിസ്ട്രി കൈൻഡ് ഓഫ് ചാപ്റ്റേഴ്സ് നമുക്കറിയാം ഒരുപാട് നെയിംഡ് റിയാക്ഷൻസ് ഉണ്ട്. ഈ നെയിംഡ് റിയാക്ഷൻസ് ഒക്കെ നിങ്ങൾ ഒരു ഷോർട്ട് നോട്ട് പോലെയോ അല്ലെങ്കിൽ ഈ നെയിംഡ് റിയാക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു ബുക്ക് പോലെയോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. എനിക്കൊരു റൂംമേറ്റ് ഉണ്ടായിരുന്നു, സാൻഡ്ര എന്ന് പറഞ്ഞിട്ട്. ഷീ സ്റ്റഡിങ് ഇൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് നൗ. ആൻഡ് അവളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുറേ നോട്ട്സ് കീപ്പ് ചെയ്യുന്നു, ഷോർട്ട് നോട്ട്സൊക്കെ. നല്ല രസമാണ്. ഇപ്പം ഓർഗാനിക് കെമിസ്ട്രി അവൾ പഠിക്കാതിരിക്കുകയാണെങ്കിൽ എല്ലാ ചാപ്റ്റേഴ്സും ഒന്നിച്ച് ഒരു ദിവസം പഠിക്കാൻ വേണ്ടിയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മേ ബി അത് നടക്കണ്ടാവില്ല, റിവിഷൻ്റെ ടൈമിൽ അത് പോസിബിൾ ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഓരോ ചാപ്റ്റേഴ്സും എടുത്ത് കഴിയുന്നല്ലേ ഉണ്ടാവുള്ളൂ. അവള് ഓർഗാനിക് കെമിസ്ട്രിയിലുള്ള എല്ലാ ചാപ്റ്റേഴ്സും ഒരു ദിവസം എടുത്തിട്ട് എല്ലാം ഒന്നിച്ച് +1-ലും +2 ഉള്ളതൊക്കെ എല്ലാം ഒരു ദിവസം ഒന്നിച്ചിരുന്ന് പഠിക്കും. അപ്പോൾ കൂടുതൽ ബെറ്ററായിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പിന്നെ കുറേ നോട്ട്സൊക്കെ കീപ്പ് ചെയ്യും, ഈ നെയിംഡ് റിയാക്ഷൻസൊക്കെ എഴുതി വെച്ചിട്ട്. ആ നോട്ട്സൊക്കെ ഞങ്ങളും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ഇങ്ങനെ നോട്ട്സൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഫോർ ഇനോർഗാനിക് കെമിസ്ട്രി. ഇനോർഗാനിക് കെമിസ്ട്രിക്ക് നിങ്ങൾ NCERT ടെക്സ്റ്റ് ബുക്ക് വായിച്ചേ മതിയാവും. മേ ബി ഒരുപാട് ഗൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഷോർട്ട് നോട്ട്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്, അതൊക്കെ വായിക്കുന്നതൊക്കെ നല്ലതാണ്. ബട്ട് യു മസ്റ്റ് റീഡ് NCERT. NCERT എന്തായാലും NCERTയിലുള്ള ഈച്ച് ലൈൻ ബൈ ലൈനായിട്ട് നിങ്ങൾ ഫോർ ഇനോർഗാനിക് കെമിസ്ട്രി നിങ്ങൾ വായിച്ചിരിക്കണം. എനിക്ക് തോന്നുന്നു ബയോളജിയൊക്കെ പോലെ തന്നെയാണ് ഇനോർഗാനിക് കെമിസ്ട്രിയും. ഒരു നീറ്റിൻ്റെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പം NCERTയിലുള്ള ഓരോ ലൈനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇൻ ടെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അത് നമുക്ക് NCERTന്റെ ഉള്ളിൽ ഒരു ചാപ്റ്ററിനെ പറ്റി, ഒരു ചാപ്റ്ററിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ചാപ്റ്റർ കഴിഞ്ഞിട്ട് ലാസ്റ്റ് 2-3 pages കൊടുത്തിട്ടുള്ള എക്സസൈസസ് ഉണ്ട്. രണ്ടും ചെയ്യുന്നത് ഭയങ്കര നല്ല കാര്യമാണ്. പക്ഷേ എനിക്ക് ലാസ്റ്റത്തെ ഈ എക്സസൈസസ്, അതായത് ചാപ്റ്റർ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന എക്സസൈസസ് ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ഇൻടെക്സ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആക്കുമായിരുന്നു ആദ്യം, എന്നിട്ട് ഗൈഡിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ അല്ലെങ്കിൽ PYQ ഒക്കെ കംപ്ലീറ്റ് ആക്കി സമയം കിട്ടുകയാണെങ്കിൽ ഈ എക്സസൈസ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നോക്കുമായിരുന്നു. ചില ചാപ്റ്റേഴ്സിനൊക്കെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എസ്പെഷ്യലി ഓർഗാനിക് കെമിസ്ട്രിയൊക്കെ ഞാൻ ഈ ഇൻടെക്സ് ക്വസ്റ്റ്യൻസ് മുഴുവനും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കോർഡിനേഷൻ കോമ്പൗണ്ട്സ്, കെമിക്കൽ ബോണ്ടിങ്, ആൽഡിഹൈഡ്സ് ആൻഡ് കീറ്റോൺസ്, അതുപോലെ തന്നെ ജനറൽ ഓർഗാനിക് കെമിസ്ട്രി ആദ്യം നമ്മുടെ +1-ലുള്ള 2 chapters ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇലക്ട്രോ കെമിസ്ട്രി, ഹാലോ ആൽക്കെയിൻസ് ആൻഡ് ഹാലോ അരീൻസ്, പിന്നെ NCERTയിലുള്ള കംപ്ലീറ്റ് നെയിംഡ് റിയാക്ഷൻസ്, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള, കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കണ ചാപ്റ്റേഴ്സ് ആണ് ഇതൊക്കെ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് ഇതൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ പറയുകയാണെങ്കിൽ കെമിസ്ട്രി ഇൻ എവറിഡേ ലൈഫ്, ബയോമോളിക്യൂൾസ്, ഇക്വിലിബ്രിയം, P-ബ്ലോക്ക്, അമൈൻസ്, ഹൈഡ്രോകാർബൺസ്, തെർമോഡൈനാമിക്സ്, ബയോമോളിക്യൂൾസ്, ആൽക്കഹോൾസ്, ഈഥേഴ്സ് ആൻഡ് ഫീനോൾസ്, ഇതും വളരെ, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ ചാപ്റ്റേഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത്. പിന്നെ നിങ്ങൾ ഒരു ചാപ്റ്റർ പോലും ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് കരുതിയിട്ട് പഠിക്കാണ്ടിരിക്കാനൊന്നും പോകരുത്. നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അടുത്ത തവണത്തെ 2025-ലുള്ള നീറ്റിന് ഏത് ചാപ്റ്റർ നിന്നാണ് കൂടുതൽ ചോദിക്കുക, ഏത് നിന്നാണ് കുറവ് ചോദിക്കുക, നമുക്ക് എക്സാക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇതൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാണുന്ന ഒരു ട്രെൻഡ് വെച്ചിട്ട് പറയാണ്. അത് ക്വസ്റ്റ്യൻ ഇടുന്ന ആളിനനുസരിച്ച് അത് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പേഴ്സണലി പറയാനുള്ളത്, നിങ്ങൾക്കൊരു 2-3 months കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിവിഷനൊക്കെ തുടങ്ങും. റിവിഷൻ്റെ മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണോ അതൊക്കെ ഇപ്പം പഠിച്ച് സെറ്റാക്കാൻ നോക്കുക. റിവിഷൻ്റെ ടൈമിൽ എഗെയിൻ ഇരുന്ന് പഠിക്കല് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ആക്ച്വലി റിവിഷന് വേണ്ടിയിട്ടുള്ള ടൈമാണല്ലോ. അപ്പോൾ ഇപ്പം ഡിഫിക്കൽട്ടായിട്ടുള്ള ചാപ്റ്റേഴ്സൊക്കെ സെറ്റാക്കാൻ നോക്കുക.
ഗൈഡ്സ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിരുന്നത് MTG ചാമ്പ്യൻസ് ആണെന്ന് തോന്നുന്നു. MTG ഒരു ഗൈഡായിരുന്നു കെമിസ്ട്രിക്ക് യൂസ് ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ റൂംമേറ്റ്സൊക്കെ പ്രദീപ്, അതുപോലെ തന്നെ GRB ഇതൊക്കെ യൂസ് ചെയ്തിരുന്നു. നല്ല ഗൈഡ്സ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി MTG ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഫിസിക്കൽ കെമിസ്ട്രിക്കൊക്കെ അരിഹന്തിൻ്റെ ഒരു ഫിസിക്കൽ കെമിസ്ട്രിയുടെ കെമിസ്ട്രി ഒബ്ജക്റ്റീവ്സ് എന്നാൽ പറഞ്ഞിട്ടൊരു ഗൈഡുണ്ട്. അത് നല്ലതായിരുന്നു എന്ന് എൻ്റെ റൂംമേറ്റ് പറഞ്ഞു. അപ്പം നിങ്ങൾ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തോളൂ. ഈ നിങ്ങളിപ്പം യൂസ് ചെയ്യുന്ന ഗൈഡ് നിങ്ങൾ പക്ക കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് മാറ്റേണ്ട ആവശ്യമില്ല. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. പിന്നെ ഒരു ചാപ്റ്ററിൽ നിന്ന് മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നോക്കുക. ഈ ഒരു ടൈമിൽ, ഈ വീക്ക്ലി എക്സാംസിൻ്റെ ഈ ഒരു ടൈമിൽ മിനിമം ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരു 150 to 200, ഞാൻ പറയുന്നത് മിനിമം ആണ്, മിനിമം അത്രയെങ്കിലും ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് കരുതുന്നു, നന്നായിട്ട് പഠിച്ചോളൂ. കെമിസ്ട്രി ഒന്നും അങ്ങനെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കില്ല. ഇഷ്ടം ഉണ്ടാവില്ല ചിലപ്പോൾ പഠിക്കാൻ. ഇനോർഗാനിക് കെമിസ്ട്രി ഒക്കെ കുറച്ച് പഠിക്കുന്നൊന്നും ഓർമ്മ കിട്ടിയെന്നില്ല. പക്ഷേ നിങ്ങൾ കുറേ പഠിച്ച് കുറേ റിവൈസ് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് നീറ്റ് എക്സാം ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റണ ഒരു സബ്ജക്റ്റാണ് കെമിസ്ട്രി. അപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കുക. ഓൾ ദി ബെസ്റ്റ്.